ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്. ഇത് ചെറുത്ത് 4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി സാരി പണ്ട് നമ്മൾ PWD ഓട്ടിക്കൊണ്ടുവന്നു. നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരന്ന്? ഒരിക്കൽ ആ ചുരറുമ്പോ ഇതിന്റെ ബ്രേക്കാണ്. അപ്പോഴപ്പോഴും ഭയങ്കരമായ കുഞ്ഞില്ലേ കുഞ്ഞി ഇറക്കല്ലേ. പണ്ടാരാണെങ്കിൽ ഇതുണ്ടോ പിടിച്ചാലും അമർത്തിയാലും നിൽക്കണം. കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റെയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ മതി. നമ്മൾ ഇഞ്ചിന് തവിട് വിട്ടില്ല. ഇൻഷാല്ല പടത്തോലേ കാത്തോലേ പറ പറക്കണം. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ടേക്ക. താമരശ്ശേരി കോഴിക്കോട് 50 കിലോമീറ്റർ. ഇത് 5 മിനിറ്റുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ എനിക്ക്. നീ സുലൈമാനല്ല ഹനുമാനാണ്. കണ്ടാലും തോന്നുന്നു. എന്താണ് തമാശ? അല്ല തമാശ ഇയാള് മൂപ്പരത്തിൽ പ്രായം ചെന്ന ആളാണല്ലോ. ഡീസൽ കൊണ്ടുപോയി ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ. എന്താ ഇപ്പൊ മെജിനെ ചെറിയ വീട് കഴിയുന്നോട് മാറിക്കോളൂ. ആ ചെറിയ ഇപ്പൊ ശരി താമരശ്ശേരി ചോരം അത് തുറക്കണോ? ഓഹോ ഇതാണോ കാര്യം? അയ്യോ അല്ല ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം. എന്നിട്ട് ഈ കേടായ സാധനങ്ങൾ തലയിലേക്കൊണ്ട് നടക്കുമോ? ഗിയർ ബോക്സ് ആക്കി വർഷം നാളെ കൊണ്ടുവരും. ആളും എടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.